ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പെട്ടെന്നൊരു ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കണം. ഉരുളക്കിഴങ്ങ് നന്നായി കഴുകിയെടുത്തതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് വെള്ളം ഒഴിച്ചിത് വേവിച്ചെടുക്കും. ഹൈ ഫ്ലെയിമിലൊരു 3 വിസിലും ലോ ഫ്ലെയിമിലൊരു വിസിലും വന്നാൽ തീ ഓഫ് ചെയ്ത് വെച്ചെടുക്കുക. ഇനി ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് ഇതിൽ ചേർക്കാനുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം. ആദ്യം ഒരു പാൻ വെച്ച് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത ഉള്ളി ഇട്ട് കൊടുക്കും. കുറച്ച് ഉപ്പും ചേർത്ത് ഒന്ന് വാടി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കാം. ഇനി ചെറുതായി കട്ട് ചെയ്ത പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ട് നന്നായി വാട്ടിയെടുക്കണം. കുറച്ച് ചെറുതായി മുറിച്ചിട്ട കറിവേപ്പില ഇട്ടെടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്ത് ഇത് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഉപ്പും മഞ്ഞളും കുരുമുളക് പൊടിയും ഇട്ട് വേവിച്ചെടുത്ത ചിക്കൻ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇതിൽ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ചൂടായി വരുമ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുക്കുക. നേരത്തെ വേവിക്കാൻ വെച്ച ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ തോല് ഒളിച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഉരുളക്കിഴങ്ങ് നന്നായി ഉടച്ചെടുക്കാം. ഇതുപോലെ നന്നായി ഉടച്ചെടുത്ത ഉരുളക്കിഴങ്ങിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല ഇട്ടിട്ട് നല്ലോണം കുഴച്ചെടുക്കണം. ഇങ്ങനെ കുഴച്ചെടുത്തതിന് ശേഷം കട്ട്ലേറ്റ് പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് മുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദപ്പൊടിയും മുട്ടയും കുറച്ച് ഉപ്പും ചേർത്ത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ബ്രെഡ് പൊടിച്ചതിൽ കോട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ എല്ലാം ചെയ്തെടുക്കാം. ഇത് നന്നായി ചൂടായി ഒന്ന് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കും. എണ്ണയിലിട്ട് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ടാണ് പൊരിച്ചെടുക്കേണ്ടത്. ഒരു ഭാഗം പൊരിഞ്ഞു വരുമ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗവും പൊരിച്ചെടുക്കാം. കട്ട്ലേറ്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.